പ്രാദേശിക ഓണോത്സവങ്ങൾ നടത്താൻ സർക്കാർ അനുവദിക്കണമെന്ന് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കേച്ചേരി. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം ഉപേക്ഷിച്ച സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചതായും രവി കേച്ചേരി വ്യക്തമാക്കി. പക്ഷേ ഇത് ഇങ്ങനെയല്ല. സ്വതന്ത്രമായിട്ടുള്ള കലാപരിപാടികൾ നടത്തുന്നതിനോ ആഘോഷം നടത്തുന്നതിനോ മറ്റു ജില്ലകളിൽ വിലക്കില്ല എന്നുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഈ ഒരു ദുരവസ്ഥ കലാകാരന്മാർക്ക് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരം തീരുമാനങ്ങളൊക്കെ ഉത്തരവുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു തൊഴിൽ വിഭാഗം ഉണ്ടെന്നും ആ തൊഴിൽ മേഖലയെ നമ്മൾ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത് അധികാരികൾ കാണാതെ പോകുന്നത് ശരിയില്ല എന്നാണ് പറയാനുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള ഈ വർഷത്തെ ഓണാഘോഷവും മറ്റു പരിപാടികളും ഉപേക്ഷിച്ച സർക്കാർ തീരുമാനം മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന നന്മ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ജില്ലാ കലാ സാംസ്കാരിക പ്രാദേശിക കൂട്ടായ്മകളുടെ സ്വതന്ത്ര ഓണം പരിപാടികൾ നടത്താൻ അനുവദിക്കുമെന്ന് പ്രഖ്യാപനത്തിൽ ഉണ്ടാകണമായിരുന്നു. ഈ ഉത്തരവിനെ തുടർന്ന് പലരും പ്രാദേശിക പരിപാടികൾ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഓഫ് സീസൺ കഴിഞ്ഞ് വരുന്ന ഓണം പ്രാദേശിക കലാകാരന്മാരുടെ ജീവിതത്തിന് വലിയ പ്രതീക്ഷയാണ്. പാരിസ്ഥിതികവും സാമൂഹിക ആരോഗ്യപരവുമായ ദുരന്തങ്ങളുടെ ഇരകളായി മാറുന്ന കലാകാരന്മാരും ദുരന്തഭൂമിക്ക് കൈത്താങ്ങായി അവരാലാകുന്ന സഹായങ്ങൾ നൽകുന്നവരാണ്. ഇതിനും കലാകാരന് തൊഴിൽ ഉണ്ടാകണം. ദുരന്തങ്ങൾ വരുമ്പോൾ ആദ്യം മാറ്റിവെക്കുന്നത് ആഘോഷ പരിപാടികളാണ്, പ്രത്യേകിച്ച് ഔട്ട്ഡോർ സ്റ്റേജ് പരിപാടികൾ. അത് അടിസ്ഥാന കലാകാരന്മാരുടെയും അനുബന്ധ തൊഴിലാളികളെയും ചെറുകിട ബിസിനസ്സുകാരെയും ജീവിതത്തെ ദുരിതത്തിലാഴ്ത്തുന്നു. തൃശൂരിലെ പുലിക്കളി നിർത്തിവെച്ചപ്പോൾ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അഡ്വാൻസ് തുക വാങ്ങി ചെലവഴിച്ച കലാകാരന്മാരുടെ തലയിൽ വലിയ ബാധ്യതകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. കലാകാരന്മാരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാത്ത നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും സർക്കാരും കോർപ്പറേഷനും കൈക്കൊള്ളണമെന്ന് നന്മ സംസ്ഥാന നിർവാഹക സമിതി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നതായും രവി കേച്ചേരി വ്യക്തമാക്കി. CCTV ന്യൂസ്, കേച്ചേരി.